ഹായ് ഹലോ, മൗനരാഗത്തിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. മൗനരാഗത്തിൽ കുഞ്ഞിൻ്റെ ഓപ്പറേഷനും കാര്യങ്ങളും വരുന്നു, അതേപോലെ തന്നെ കല്യാണിയുടെ ഓപ്പറേഷനും നിൽക്കുകയാണ്. കുഞ്ഞൊരവസ്ഥയിൽ കിടക്കുമ്പോൾ അമ്മയ്ക്ക് ഓപ്പറേഷന് പോകാൻ പറ്റില്ല. കുഞ്ഞിന് വേണ്ടിയിട്ടാണ് കല്യാണി ശബ്ദം വേണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരുപാട് നാളായിട്ടുള്ള ഒരു സ്വപ്നം പ്രതീക്ഷയൊക്കെയാണ്, അതിലേക്ക് എത്തുമ്പോഴൊക്കെ ഓരോ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ അവസാനം നമ്മൾ കാണുന്നത്, അതായത് കല്യാണിക്ക് ഓപ്പറേഷന് വേണ്ടിയല്ല ഇതാകുമ്പോഴായിരുന്നു പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. അപ്പോൾ പിന്നെ ആ ഒരു പ്രഗ്നൻസി പീരീഡിൽ പറ്റില്ല എന്ന് പറഞ്ഞത് മാറ്റിവെക്കുകയാണ്. പിന്നെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് വന്ന് എല്ലാം ഓക്കെ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഇപ്പോൾ കുഞ്ഞിൻ്റെ കാര്യങ്ങളിൽ അല്ലെങ്കിൽ കുഞ്ഞിനെ കുഞ്ഞ് കരയുമ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ താറാട്ട് പാടാൻ പറ്റുന്നില്ല എന്നൊക്കെ സങ്കടമായിട്ട് കല്യാണം നിന്നൊരു സമയത്താണ്. ഒടുവിൽ കല്യാണിയുടെ നിർബന്ധത്തിന് വേണമെങ്കിൽ തന്നെയാണ് പെട്ടെന്നൊരു ഓപ്പറേഷനിലേക്ക് പോയത്. അപ്പോൾ അതാ കുഞ്ഞ് വീണ്, കുഞ്ഞിൻ്റെ തലയ്ക്ക് പരുക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിരിക്കുക. നമുക്കറിയാം കഴിഞ്ഞൊരാഴ്ചയായിട്ട് തന്നെ ഈ ഒരു ട്രാക്ക് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുകയാണ്. ഇതിങ്ങനെ ലാഗടിപ്പിച്ചുകൊണ്ടേ പൊക്കോണ്ടിരിക്കുക. മൗനരാഗത്തിൽ അങ്ങനെയാണ്, എന്തെങ്കിലും ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങനെ കുറച്ച് നാളെ അതങ്ങനെ ഓടും, ഒരാഴ്ചമേൽ ആ ഒരു രംഗം അതിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. ഇവിടെ പ്രകാശനാണ് കല്യാണി എല്ലാം വിവരം അറിയിക്കുന്നത്. പ്രകാശന് നല്ല ഒരെണ്ണം കിട്ടുന്നുണ്ട് സി എസിൻ്റെ കയ്യിൽ നിന്ന് കല്യാണിയെ പോയി വിവരമൊക്കെ അറിയിച്ചതിനും. ഇത് കുഞ്ഞിൻ്റെ ഒരു കുഞ്ഞിൻ്റെ വീഴ്ചയാണ്. അതായത് അയാളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ഒരു പിഞ്ച് കുഞ്ഞിൻ്റെ കാര്യത്തിലും അയാൾ ഇങ്ങനെ ആർമാദിക്കുന്നതിനുള്ളൊരു ശിക്ഷ കാരണം തീർത്തൊരെണ്ണം കിട്ടുന്നുണ്ട്. അപ്പോൾ നാല് വിരലുകളും ആ കാരണത്ത് പതിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അച്ഛനെ തല്ലി കിട്ടിയോ എന്ന് മോൻ ചോദിക്കുന്ന പോലുമുണ്ട്. അപ്പോൾ അതിലൊന്നും പ്രശ്നമൊന്നുമില്ല, പക്ഷേ എല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ നടക്കും. കല്യാണിക്ക് ഒരിക്കലും ശബ്ദം തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ആ കുഞ്ഞിനെ കിടക്കുമ്പോൾ അവൾ അമ്മ ഓപ്പറേഷനൊന്നും പോകാൻ പോകുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇത് സംസാരത്തിലേക്ക് ഇത് തന്നെയാണ് വരുന്നത്. സി എസ് ഒ എല്ലാവരും പറയുന്നുണ്ട് ആ ഓപ്പറേഷൻ ഒരിക്കലും മാറ്റി വെക്കരുത്. അതായത് കല്യാണിക്ക് വേണ്ടിയിട്ട് പുറത്തുനിന്നും ഫോറിനറായിട്ടുള്ള ഡോക്ടേഴ്സ് ഉൾപ്പെടെ വരുന്ന ഒരു ഇതാണ്. അപ്പോൾ ഭയങ്കര തിരക്ക് പിടിച്ച ഡോക്ടർ പോലും വരികയാണ്. അതും കല്യാണിയുടെ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് വരുന്നത് എല്ലാവരെ സംബന്ധിച്ച് ഇതൊരു വെല്ലുവിളി തന്നെയാണ്. കല്യാണിക്ക് ശബ്ദം നേടിക്കൊടുക്കുക, അങ്ങനെ എല്ലാവരും ഒരു സ്പിരിറ്റിൽ നിൽക്കുമ്പോൾ ഓരോ കാരണങ്ങൾ പറഞ്ഞത് അങ്ങനെ മാറ്റിവെക്കുന്നത് വീണ്ടും നിരാശയിലേക്ക് തന്നെ പോവുള്ളൂ. ഒരുപാട് ചിലപ്പോൾ മാസങ്ങളും വർഷങ്ങളും വീണ്ടും കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി തന്നെ എത്രയും പെട്ടെന്ന് ഈ ഒരു ഓപ്പറേഷൻ നടത്തണം. കല്യാണിയുടെ കുഞ്ഞിന് ഇപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ലെന്നല്ലേ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ ഡോക്ടർ ഇതുവരെ കല്യാണിയുടെ കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അത് നമ്മൾ ഇനി വരുന്ന എപ്പിസോഡിലാണ് കാണാൻ പോകുന്നത്. അതായത് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ പോലും ഒരു ഓപ്പറേഷൻ വേണമെന്ന് പറയുന്ന ഒരു രംഗം പ്രൊമോയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ കല്യാണി അത് അറിയിക്കാതെ തന്നെ കല്യാണ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് പോയി. തൽക്കാലം ഈ ഒരു ഇത് കഴിഞ്ഞ്, അതായത് കല്യാണി ഓപ്പറേഷന് കയറ്റുമ്പോഴത്തേക്ക് കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ ഇവിടെ നടത്താം എന്നുള്ള രീതിയിൽ തന്നെയാണ് പോകുന്നത്. അതേസമയം ഇവിടെ സരയു പ്രഗ്നൻ്റ് ആയിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ എല്ലാവരുടെ മുന്നിൽ. അപ്പോൾ ഡെലിവറിയുടെ ടൈം ആയി, അപ്പോൾ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ സരയുവിൻ്റെ അച്ഛൻ തന്നെ ഒരു കുഞ്ഞിനെ തപ്പി കണ്ടുപിടിക്കാൻ വേണ്ടി ഒരാൾക്ക്, അതായത് സരയുവിൻ്റെ അച്ഛന് കൊണ്ടു കൊടുത്ത ആളാണല്ലോ അയാൾ. അയാളുടെ കയ്യിൽ തന്നെ കാശൊക്കെ കൊടുത്തു വിടുകയാണ്. അയാൾ കുഞ്ഞിനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയ കാശും കൊണ്ട് മുങ്ങാം എന്ന് പറയുന്നൊരവസ്ഥയില്ല. മിക്കവാറും രാഹുലിൽ പെടും, കുഞ്ഞിനെയും കിട്ടാൻ പോണില്ല, അയാൾ മുങ്ങുകയും ചെയ്യും. അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. സരയു ഹോസ്പിറ്റലിൽ അക്ഷമയോടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് അച്ഛൻ കുഞ്ഞിനെയും കൊണ്ടുവരും. അതും ഇന്ന കുഞ്ഞ്, ആൺകുഞ്ഞ് തന്നെ വേണമെന്നുള്ളൊരു വാശിയിൽ തന്നെയായിരിക്കുന്നത്. ആണായാലും പെണ്ണായാലും എന്താണ്, അതായത് കല്യാണിക്ക് ആൺകുഞ്ഞാണ് ജനിച്ചത്, അതുകൊണ്ട് തന്നെ ആൺകുഞ്ഞ് തന്നെ വേണം. ഇന്നത്തെ കാലത്ത് ആൺകുഞ്ഞുങ്ങളാണ് ബെറ്റർ അല്ലെങ്കിൽ പെൺകുഞ്ഞുങ്ങളാണ് ബെറ്റർ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആണായാലും പെണ്ണായാലും എല്ലാം ഒരുപോലെ തന്നെയാണ്. അവരെ നമ്മൾ സ്നേഹിക്കുന്നതിനും വളർത്തുന്നതിനും ഒക്കെ അനുസരിച്ച് തന്നെയാണ് അവരുടെ ഒരു സ്വഭാവം ക്രിയേറ്റ് ആവുന്നതും. അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് കഴിവ് കുറവാണെന്നോ അല്ലെങ്കിൽ ആൺകുട്ടികളാണ് മിടുക്കർ, ആൺകുട്ടികളാണ് അല്ലെങ്കിൽ മാതാപിതാക്കളെ നോക്കുക, പെൺകുട്ടികളെ തിരിഞ്ഞു നോക്കില്ല, ഇങ്ങനത്തെയൊക്കെ ഉള്ള ഒരു ചിന്താഗതിയൊക്കെ മാറ്റിവെക്കേണ്ട സമയം ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ആണുങ്ങളെപ്പോലെ തന്നെ എല്ലാ മേഖലകളിലും സ്ത്രീകളും ഉണ്ട്. ഒരിക്കലും ആണും പെണ്ണ് എന്നുള്ളൊരു വേർ വ്യത്യാസം കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഇന്നത്തെ ഒരു സമൂഹത്തിൽ, അതായത് നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഈ ഒരു നൂറ്റാണ്ടിൽ പോലും ഇങ്ങനൊരു കഥ കൊണ്ടുവരുമ്പോൾ അത് ഈ നമുക്ക് തന്നെ അത്ഭുതം തോന്നാറുണ്ട്. ഇന്നും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടോ എന്നുള്ള ഒരു സാധനം വരും. എന്തായാലും നമുക്ക് നോക്കാം സരയുവിന് കുഞ്ഞിനെ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. കുഞ്ഞിന് വേണ്ടിയിട്ട് അക്ഷമയോട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. കുഞ്ഞിനെ കിട്ടാതെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ പറ്റില്ല. കുഞ്ഞെന്തിയെ, കുഞ്ഞെന്ത് സംഭവിച്ചു എന്നൊക്കെ ചോദിച്ചാൽ ഉത്തരം പറയാനില്ലാത്തൊരവസ്ഥയിലുണ്ട്. എന്തായാലും നമുക്ക് ബാക്കിയൊക്കെ കാത്തിരുന്ന് തന്നെ അറിയാം ശരിക്കും രാഹുൽ പെടുമോ, രാഹുലിൻ്റെ കാശും പോകും, കുഞ്ഞിനെ കിട്ടാതിരിക്കുമോ എന്നൊക്കെ ഉള്ളത്. അതേപോലെ തന്നെ കല്യാണിയുടെ ശബ്ദം തിരിച്ചു കിട്ടുമോ, കല്യാണിയുടെ കുഞ്ഞ് ഓക്കെ ആയിട്ട് തിരിച്ചു വരുമോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുമായിട്ട് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ എന്തായിരിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഥ ഇങ്ങനെ മുന്നോട്ട് പോട്ടെ, ബാക്കിയൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ അറിയാം. നാളെ കാണാം, അതുവരെ ബൈ.